ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബർഗറാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല റെസിപ്പിയാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ചിക്കൻ നഗറ്റ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബൗളിലേക്ക് 1/4 ഗ്ലാസ് പാൽ ഒഴിച്ചിട്ടുണ്ട്. 2 സൈഡ്സ് കളഞ്ഞ ബ്രെഡ് ഇതിലേക്ക് മുറിച്ചിട്ടെടുത്ത് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. കഴുകി വൃത്തിയാക്കിയ ഒരു 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുക്കുന്നത്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു പകുതി ഉള്ളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കഷ്ണം ഇഞ്ചിയും 3 വെളുത്തുള്ളിയും 2 പച്ചമുളകും കുറച്ച് മല്ലിയിലയും ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോറും നേരത്തെ സോക്ക് ചെയ്ത ബ്രെഡും കൂടി ഇട്ടുകൊടുത്ത് ഒന്നും കൂടി അരച്ചെടുക്കണം. ഇപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കണം. അപ്പം ഞാൻ കയ്യിൽ കോൺഫ്ലോർ തട്ടിയിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഇത് ലൂസാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർക്കുന്നത്. കോൺഫ്ലോറിന് പകരം മൈദ ഉപയോഗിച്ചാലും മതി. ഇപ്പം ഞാൻ 6 എണ്ണമാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പം ഞാനൊരു പ്ലേറ്റിലേക്ക് ഒരു എഗ്ഗ് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഓരോ നഗറ്റ്സും എഗ് മിക്സിലൊന്ന് ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എല്ലാം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്നിനി ഫ്രൈ ചെയ്യാം. അതിനായി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി എല്ലാം ഫ്രൈ ചെയ്തെടുക്കണം. ഗോൾഡൻ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പം എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ 8 ടേബിൾ സ്പൂൺ മയോനൈസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി ഞാൻ 6 ബണ്ണാണ് എടുത്തത്. ഇത് 2 സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ ബണ്ണിട്ട് കൊടുക്കുക. കൈ കൊണ്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ സാദാ ബണ്ണാണ് എടുത്തത്. എനിക്ക് ബർഗർ ബണ്ണ് കിട്ടിയിട്ടില്ലേനും. എല്ലാ ബർഗറും ഇങ്ങനെ ചെയ്തെടുക്കുക. ഇപ്പം ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ തക്കാളി റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് ലെറ്റ്യൂസ് ലീവ്സും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കക്കിരി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചീസ് സ്ലൈസും എടുത്തിട്ടുണ്ട്. പിന്നെ മയോനൈസ് മിക്സുമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു സ്ലൈസിൻ്റെ മുകളിൽ മയോനൈസ് മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി വെച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു കക്കിരി വെച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഒരു ലെറ്റ്യൂസ് ലീവ്സും വെച്ചെടുത്ത് ഒരു നഗറ്റ്സും വെച്ചെടുക്കാം. ഇനി ഒരു ചീസ് സ്ലൈസും വെച്ചെടുക്കുന്നുണ്ട്. ഇനി മറ്റേ സ്ലൈസുമ്മലും ഒന്ന് മയോനൈസ് മിക്സ് അപ്ലൈ ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒന്ന് വെച്ചെടുക്കുക. കൈ കൊണ്ടൊന്ന് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കണം.
ഇപ്പം നമ്മുടെ ഹോം മെയ്ഡ് ചിക്കൻ ബർഗർ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.